ഇന്ന് നമുക്ക് നല്ല വെറൈറ്റി മസാല ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാലോ. ഒരു പൊള്ളി സാധനമാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ ചിക്കനിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ലെമൺ ജ്യൂസ് ചേർത്ത് നന്നായി മിക്സാക്കി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും മസാലയ്ക്ക് വേണ്ടി ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് അതിലേക്ക് ബട്ടർ ഓയിൽ ചേർത്ത് ചൂടായി വരുമ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉള്ളിയിട്ട് നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഗരം മസാല, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് അതിൻ്റെ റോ സ്മെൽ മാറുന്നത് വരെ വഴറ്റുക. എന്നിട്ട് അതിലേക്ക് ചെറുതായി അരിഞ്ഞ പച്ചമുളക്, തക്കാളി ചേർത്ത് നന്നായി വഴറ്റി അതിലേക്ക് ഒരു കപ്പ് നല്ല തിളച്ച വെള്ളവും കൂടി ഒഴിച്ച് ഒരു 5 മിനിറ്റ് മൂടി വെക്കാം. ശേഷം അതിലേക്ക് ചിക്കനും കൂടി ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. നന്നായി അതിലുള്ള വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞു വരുന്ന ടൈമിൽ പാത്രത്തിൻ്റെ മൂടി തുറന്ന് ലോ ഫ്ലെയിമിൽ ചിക്കൻ ഫ്രൈ ആകുന്നത് വരെ തിരിച്ചും മറിച്ചും വേവിക്കാം. ലാസ്റ്റ് മല്ലിയിലയും കൂടി ഇട്ട് ഫ്ലെയിം ഓഫാക്കിയാൽ നമ്മുടെ അടിപൊളി മസാല ചിക്കൻ ഫ്രൈ റെഡിയായി. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ്, കമൻറ്റ്, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടിപൊളി റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബൈ.